പെരിഞ്ഞാറ കാലാവസ്ഥയുടെ മാറ്റങ്ങൾക്കനുസൃതമായി മാറി മാറി താമസിക്കുവാൻ കഴിവുള്ള പക്ഷിയാണ് പെരിഞ്ഞാറ. യഹൂദന് നിക്ഷിപ്തമായ പക്ഷിയാണെന്ന് ലേവ്യ പുസ്തകം 11 അധ്യായം 19 ആവർത്തന പുസ്തകം 14 അധ്യായം 18 വ്യക്തമായി എഴുതിയിരിക്കുന്നു. സരളവൃക്ഷങ്ങളിൽ പാർക്കുന്നു എന്ന് സങ്കീർത്തനം 104:7 കാണുന്നു. ദേശാടന പക്ഷിയാണെന്ന് ഇരമ്യാ പ്രവചനം 8 അധ്യായം 7 പറയുന്നു. ഓരോ ദേശത്തിൻ്റെയും കാലാവസ്ഥയുടെ അനുകൂലവും പ്രതികൂലവുമായ സ്ഥിതി മനസ്സിലാക്കുവാനുള്ള കഴിവ് ഇതിനുണ്ട്. കാലാവസ്ഥയിൽ മാറ്റം സംഭവിച്ചാൽ ഉടൻ അനുകൂല കാലാവസ്ഥയുള്ളിടത്തേക്ക് മടങ്ങിപ്പോകുവാനുള്ള സമയം അതറിയുന്നു. പെരിഞ്ഞാറ റഷ്യയിലെ സൈബീരിയയിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് ദേശാടനത്തിന് വരുന്നത്. ഈ പക്ഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് എല്ലായ്പ്പോഴും സന്തോഷിക്കുന്നതാണ്. 1 തെസ്സലോനിക്ക ലേഖനം 5 അധ്യായം 16 ഇപ്രകാരം വായിക്കുന്നു: എപ്പോഴും സന്തോഷിപ്പിൻ. ദൈവത്തോട് ചേർന്ന് വസിക്കുന്നവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ, അടിക്കടി വരുന്ന കഷ്ടങ്ങൾ, വേദനകൾ എല്ലാം തന്നെ അവരെ നിത്യമായ സന്തോഷത്തിലേക്ക് നയിക്കുന്നതാണ്. പെരിഞ്ഞാറ സന്തോഷിക്കാനുള്ള കാരണം അത് ഉയരത്തിലാണ് കൂട് വച്ചിരിക്കുന്നത്. പെട്ടെന്നൊന്നും ഒരു ശത്രുവും തന്നെ ആക്രമിക്കുകയില്ല. നാം ഉയരത്തിലുള്ളവരാണ്. ഉയരത്തിൽ ഉള്ളത് ചിന്തിപ്പിൻ എന്നാണ് പറയുന്നത്. പെരിഞ്ഞാറ സരളവൃക്ഷങ്ങളിൽ കൂടുവച്ചിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. സരളവൃക്ഷം ധാരാളം ഫലം നൽകുന്നു എന്ന് കാണാം. ഒരാശ്രയ ജീവിതം നമുക്കിവിടെ ദർശിക്കാം. ഈ വൃക്ഷത്തിൽ ഇത് കൂടുവയ്ക്കുകയും അതിലെ ഫലം കൊണ്ട് ഉപജീവനം നടത്തുകയും ചെയ്യുന്നു. ഈ പക്ഷിയെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത് മടങ്ങി വരവിനുള്ള സമയം അതറിയുന്നു എന്നാണ്. പരദേശവാസം ചെയ്യുന്ന പെരിഞ്ഞാറയ്ക്ക് ഒരു സ്വന്തം ദേശമുണ്ട്. സരളവൃക്ഷങ്ങളിലെ ഫലം എല്ലായ്പ്പോഴും ലഭിച്ചു എന്ന് വരികയില്ല. ഭക്ഷണത്തിനായി ഓരോ ദേശങ്ങളിലേക്ക് പോകുന്നു. ദൈവജനം ഇവിടെ പരദേശികളായി പാർക്കുന്നു. ഇവിടെ ജീവിതമാർഗത്തിനുള്ളതെല്ലാം ദൈവം നൽകിയിരിക്കുന്നു. സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോകുവാൻ എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. പെരിഞ്ഞാറയെക്കുറിച്ചുള്ള അവിശ്വാസം. പെരിഞ്ഞാറയെക്കുറിച്ച് നാട്ടിൻപുറങ്ങളിലെ സംസാരം അശുഭ ലക്ഷണമുള്ളതാണ്. രാത്രിയാമങ്ങളിൽ ഇതിൻ്റെ കരച്ചിൽ കേട്ടാൽ ജനം പറയും, ഞാറ കരയുന്നു, മരണം നിശ്ചയം. ഈ തെറ്റായ ധാരണകൾ ചില വിശ്വാസികളുടെ ജീവിതത്തിലും കാണാറുണ്ട്. ഇതിൻ്റെ മുഖ്യ കാരണം ദൈവത്തിൻ്റെ വചനം അറിയുന്നില്ല എന്നതാണ്. ഉണ്ടാകട്ടെ എന്നു കൽപ്പിച്ചപ്പോൾ ഉണ്ടായ ജന്തുക്കളെല്ലാം നല്ലതെന്ന് ദൈവം കണ്ടു. എന്നാൽ മനുഷ്യൻ അവയെല്ലാം ദോഷങ്ങൾ കണ്ടെത്തി. എന്തിനും ഏതിനും വിചിത്രമായ നിലയിൽ വ്യാഖ്യാനങ്ങൾ കണ്ടെത്തി. ലോകരക്ഷകനായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്ന നാം അനവധി കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ദൈവകൃപയിൽ നിന്നും അന്യപ്പെട്ടു പോകരുത്. അന്ധവിശ്വാസങ്ങളിലും ദുരുപദേശങ്ങളിലും അകപ്പെടാതെ നിത്യവും കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വരുന്നവരാകാം. അതാണ് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. പെരിഞ്ഞാറയെപ്പോലെ എപ്പോഴും സന്തോഷിക്കുന്നവരാകാം. പുതിയൊരു അറിവുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.